ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന കൺവെൻഷൻ മാറ്റിവെക്കണമെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച് ഒരു വിഭാഗം ഇപ്പോൾ ചടങ്ങ് നടത്തിയതോടെ എൻസിപിയിലെ തമ്മിലടി പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പാർട്ടി സംസ്ഥാന ഘടകം പിളരാനും സാധ്യത ഇപ്പോൾ ഏറെയാണ്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് എൻസിപിയിലെത്തിയ പിസി ചാക്കോയോട് ദേശീയ നേതൃത്വത്തിനും അതൃപ്തി ഉണ്ടെന്നാണ് സൂചന. അതിനിടെ പുതിയ സമവാക്യങ്ങൾ എൻസിപി കേരള ഘടകത്തിൽ ഇപ്പോൾ രൂപപ്പെടുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനും പി സി ചാക്കോയും തമ്മിൽ നല്ല ബന്ധത്തിലും അല്ല. ടി പി പീതാംബരം മാസ്റ്ററും പിണക്കത്തിലാണ്. കുട്ടനാട് എം എൽ എ ആയ തോമസ് തോമസും ഇപ്പോൾ ഈ പക്ഷത്താണ്. മാണി സി കാപ്പനും എൻ സി പിയിൽ തിരിച്ചെത്താൻ സാധ്യത ഏറെയാണ്. മാണി സി കാപ്പനോട് ശരത് പവാറിന് വലിയ താല്പര്യമുണ്ട്. ഇതെല്ലാം എൻ സി പിയിൽ ഭാവിയിൽ നിർണായകമായി മാറാൻ ചാൻസ് ഉണ്ട്. എൻ സി പിക്ക് ദേശീയ പാർട്ടി സ്ഥാനമുള്ളതിനാൽ കേരളത്തിലെ പ്രശ്നങ്ങളും ശരത് പവാറിന്റെ മനസ്സാകും ഇനി നിർണായകം. അതേസമയം സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് ചടങ്ങ് സംഘടിപ്പിച്ചതിന് പാർട്ടി ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന ചെയർമാൻ കെ എ ജബ്ബാറിനെ സസ്പെൻഡും ചെയ്തു. അച്ചടക്ക നടപടിക്കെതിരെയും സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ ഏകാധിപത്യ നടപടിക്കെതിരെയും ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് പരാതി നൽകുമെന്നാണ് ജബ്ബാർ ഈ കാര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷ വിഭാഗം ദേശീയ ചെയർമാൻ ഷബീർ അഹമ്മദ്, പാർട്ടി ദേശീയ സെക്രട്ടറി എൻ എ മുഹമ്മദ് കുട്ടി എന്നിവർ സംസ്ഥാന നേതൃത്വം വിലക്കിയ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന കൺവെൻഷൻ മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം നടത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറി ടി പി പീതാംബരൻ, തോമസ് കെ തോമസ് എം എൽ എ, ദേശീയ സെക്രട്ടറി ജോസ് മോൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും അറിയിച്ചു. എന്നാൽ മുൻകൂട്ടി അനുമതി വാങ്ങാത്ത പരിപാടിയുമായി മുന്നോട്ട് പോകരുതെന്ന് കാണിച്ച് ശനിയാഴ്ച സംഘടനാ ജനറൽ സെക്രട്ടറി കെ ആർ രാജൻ ന്യൂനപക്ഷ വിഭാഗം ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതിനാൽ പരിപാടിയുമായി മുന്നോട്ട് പോകുമെന്ന് ന്യൂനപക്ഷ വിഭാഗവും അറിയിച്ചു. ടി പി പീതാമനും ജോസ് മോൻ പരിപാടിയിൽ പങ്കെടുക്കാനായി മലപ്പുറത്തു എത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വം വിലക്കിയതിനാൽ അവർ പങ്കെടുക്കാതെ തിരിച്ചുപോയി. തൃശൂർ വരെ എത്തിയ തോമസ് കെ തോമസ് എം എൽ എ അവിടെ നിന്നും മടങ്ങി. ചടങ്ങുകൾ അവസാനിച്ചതിന് പിന്നാലെ നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് പരിപാടി നടത്തിയതിനാണ് കെ ജബ്ബാറിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ദേശീയ സമിതി അംഗമായ തനിക്കെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് അധികാരമില്ലെന്നും ദേശീയ നേതൃത്വത്തെ സമീപിക്കുമെന്നും ജബ്ബാർ മറുപടി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതോടുകൂടി ന്യൂനപക്ഷ വിഭാഗം ദേശീയ ചെയർമാൻ പങ്കെടുത്ത പരിപാടിയിലെ നടപടി പുതിയ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ പരാതി ശരത് പവാറിന്റെ മുന്നിൽ എത്തുമെന്നും ഉറപ്പാണ്. പല സ്ഥലത്തും പാർട്ടിയിലെ പഴയകാല നേതാക്കളെ പി സി ചാക്കോ വെട്ടിനിർത്തുന്നതുമായി പരാതിയുണ്ട്. നേരത്തെ എ കെ ശശീന്ദ്രനും പി സി ചാക്കോയും നല്ല ബന്ധത്തിലായിരുന്നു. ഇതിൽ മാറ്റമുണ്ടായതും എൻ സി പി സമവാക്യങ്ങളെ സ്വാധീനിക്കും. ശരത് പവാറിന്റെ അടുത്ത ശിഷ്യനായിട്ടാണ് പി സി ചാക്കോ വിലയിരുത്തപ്പെടുന്നത്. ശരത് പവാർ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന കാലത്ത് തുടങ്ങിയ അടുപ്പമാണിത്. അങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന് തെറ്റിയ പി സി ചാക്കോ എൻ സി പിയിൽ എത്തിയത്. എൻ സി പിയിലെ മറ്റ് ദേശീയ നേതാക്കളുമായി പി സി ചാക്കോ നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ എൻ സി പിയുടെ കേരള ഘടകം എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളെയും ദേശീയ നേതൃത്വം അംഗീകരിക്കുമെന്നാണ് ആ പക്ഷത്തിന്റെ വിലയിരുത്തൽ.